Hi friends, Arjun Airguns in the Pudir video like Ellarkum Southam. Namla video could reward model scope, rifle scopes, Namala Pajabetirunda. Abin the Namakorch Pudia model stock on the Padekan Nokam, Adebola Namala video Latinum rate in the Erikim. Abaninga video Missy as a Canada. Ella rifle scope in the rate Namla included in the Erikim. Mladan the Pajabetan the Hawk in the Vantage model. 412x40 AO mil dot ആണ് 14000 രൂപ 14000 രൂപയാണ് ഈ മോഡലിന്റെ പ്രൈസ് വരുന്നത്. ഓക്കേ, നമുക്ക് പുറമേ നിന്നുള്ള ചാനൽസ് എല്ലാം കാണുകയാണെങ്കിൽ അതേപോലെ വീഡിയോസിലെല്ലാം അവർ യൂസ് ചെയ്യുന്ന ഹോക്കിന്റെ സ്കോപ്സ് ആയിരിക്കും. വളരെ ഫേമസ് ആയ ഒരു ബ്രാൻഡാണ്. ഓക്കേ, അതേപോലെ ഡിസ്കവറിയുടെ VTR 39-40 AC ഷോക്ക് പ്രൂഫാണ്, വാട്ടർ പ്രൂഫാണ്, ടണൽ ട്യൂബ് വിഷൻ, അതെല്ലാം നമ്മൾ മുന്നുള്ള വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ മോഡൽ നമ്മുടെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ പുതിയതായിട്ട് വന്നതാണ് നമ്മൾ 416-42 SFIR നമ്മുടെ അടുത്തുണ്ട്. അതേപോലെ തന്നെ VTZ 624x42 24 സൂമിംഗ് ഉള്ള ഒരു മോഡലാണ് ഡിസ്കവറിയുടെ. ഇതിന് വില വരുന്നത് വെറും 16,500 രൂപയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്തോളൂ. കുറഞ്ഞ മോഡൽസേ ഇപ്പോൾ സ്റ്റോക്കുള്ളൂ. 24 സൂമിംഗ് ഉണ്ട്. ഇതേപോലെ തന്നെ വരുന്ന SFIR വരുന്ന 416x42-ന് 14,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, പിന്നെ അതേപോലെ ബുഷ്ണലിൻ്റെ ഒരുപാട് പീസ് ഇപ്പം നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. ബുഷ്ണൽ ബാനറിൻ്റെ 39-40 ഇതിന് വെറും 6,200 രൂപയ്ക്കാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. ഇതിൻ്റെ ക്യാപ്പ് വരുന്നത് ഇതിനോട് അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന ക്യാപ്പാണ്. ഓക്കെ, അതിൻ്റെ റെക്റ്റിക്കിൾ ഞാനിപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൊടുത്തേക്കാം. പിന്നെ അതേപോലെ വരുന്നതാണ് ഡിസ്കവറിയുടെ VTR 416-42 AO AC. ഇതിന് വെറും 11,000 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഡിസ്കവറിയുടെ സെയിം സ്പെസിഫിക്കേഷൻസ് തന്നെയാണ്. 416x42 അതിൽ യാർഡ് ഫ്രണ്ടിലാന്ന് മാത്രം. SFIRന് യാർഡ് നമുക്ക് സൈഡിൽ അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഉണ്ടാവും. ഓക്കെ, പിന്നെ നമ്മൾ വരുന്നതാണ് ഗാമോ നമ്മൾ 39-40 സെയിൽ ചെയ്യുന്നത് 6,400 രൂപയ്ക്കാണ്. ഇത് സെറ്റിംഗ് അടക്കം ഉള്ള പ്രൈസാണ് കേട്ടോ. നമ്മളെ ഷോപ്പിൽ വന്ന് സെറ്റ് ചെയ്യുന്നതിനടക്കമുള്ള പ്രൈസാണ്. അതുപോലെ നമുക്ക് കൊറിയർ ചെയ്യാനും കഴിയും. ഈ പ്രൈസിന് 6,400 രൂപയ്ക്കാണ് നമ്മൾ ഗാമോ 39-40 കൊടുക്കുന്നത്. അത് മിൽ ഡോട്ട് റെക്റ്റിക്കിൾ അല്ല. അതിൻ്റെ റെക്റ്റിക്കിൾ നമ്മൾ സൈഡിൽ ഞാൻ വീഡിയോൻ്റെ സൈഡിൽ കൊടുത്തേക്കാം. അതേപോലെ BSAയുടെ ബ്ലാക്ക് പൗഡർ ഹണ്ടിങ് റൈഫിൾ സ്കോപ്പ്. ഇതിന് വരുന്നത് 416x44 AO EYS ആണ്. 416x44 ആണ്. ഈ മോഡലിന് പ്രൈസ് വരുന്നത് വെറും 8,200 രൂപയാണ്. ഇതെല്ലാം ഫൈനൽ പ്രൈസാണ്, നമ്മൾ ബാർഗൈനിങ് ഇല്ല. 8,200 രൂപയാണ് നമ്മുടെ ഈ മോഡലിന് പ്രൈസ് വരുന്നത്. പിന്നെ നമ്മൾ വരുന്ന സ്വാട്ട് ഫോഴ്സിൻ്റെ 624x56 SAL. ഇതും 24 സൂമിംഗ് ഉള്ളതാണ്, പക്ഷേ 56 ആണ് ലെൻസിൻ്റെ ഇത്. ഓക്കെ, അപ്പോൾ ഇത്രയും മോഡൽസാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ റെഡി സ്കോപ്പായിട്ട് അവൈലബിൾ ഉള്ളത്. പിന്നെ ഉള്ളത് 416x42 ഒരുപാട് മോഡൽ വരാനുണ്ട്. അതേപോലെ തന്നെ 416x42 SFIRും നമ്മുടെ ഡിസ്കവറിയിൽ വരാനുണ്ട്. നിങ്ങളോട് ഞാൻ ആദ്യം നമ്മുടെ ഗ്രൂപ്പിൻ്റെ കാര്യം എല്ലാവരും ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കാരണം വേറൊന്നുമല്ല, നമ്മുടെ അടുത്ത് വരുന്ന പെല്ലറ്റ്സ് എല്ലാം നമ്മൾ ആദ്യം ചെയ്യുന്നത് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതിനുശേഷം മാത്രമേ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് ആദ്യം തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ നമ്മളടുത്ത് JSBയുടെ ഒരുപാട് മോഡൽ പെല്ലറ്റ്സ് വന്നിരുന്നു. അതായത് എക്സാക്റ്റ് ഹെവി ഡയബോളോ 10.34ഉം 16 ഗ്രെയിൻസും 16.20 ഗ്രെയിൻസും മാത്രമേ ഇപ്പം നിലവിൽ നമ്മളെടുത്ത് സ്റ്റോക്കുള്ളൂ. ബാക്കി 13 ഗ്രെയിൻസ് 13.43 8.44 എല്ലാ മോഡലും നിലവിലുണ്ടായിരുന്നു. അതെല്ലാം തീർന്നു. അപ്പോൾ ഇത്രയും മോഡൽസ് ഇത്രയും പെല്ലറ്റ്സ് നമ്മുടെ അടുത്ത് ഇനി ബാലൻസ് സ്റ്റോക്ക് ഉണ്ട്. JSBയിൽ വരാനുണ്ട്.
പിന്നെ അതേപോലെ തന്നെ വേറൊരു പെല്ലറ്റ് എന്ന് പറഞ്ഞാൽ പ്രിഡേറ്റർ മെറ്റൽ മാഗ്. ഇത് H&N ഹോർണറ്റ്, അതിനേക്കാട്ടിലും ഒന്നുകൂടെ നല്ല പെല്ലറ്റ്സ് തന്നെ പറയാം. പ്രീമിയം ഹണ്ടിങ് പെല്ലറ്റ്സ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നതാണ്. പ്രിഡേറ്ററാണ്, 8.5 ഗ്രെയിൻസ് വരുന്നതാണ്. മെയ്ഡ് ഇൻ ചെക്ക് റിപ്പബ്ലിക് ആണ്. ഓക്കെ, അപ്പോൾ ഇത്തരം പെല്ലറ്റ്സ് എല്ലാം നമ്മൾ ആദ്യം സെയിലിനിട്ടായിരുന്നു ഗ്രൂപ്പിൽ. അപ്പോൾ നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ ഈ മോഡൽസ് എല്ലാം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എല്ലാ മോഡൽ സ്കോപ്പിനും നല്ല ഓഫർ പ്രൈസാണ്. ബുഷ്നൽ വെറും 6200 രൂപ, ഗാമോ 6400 രൂപ, ഡിസ്കവറി സ്റ്റാർട്ട് ചെയ്യുന്നത് 8000 രൂപ മുതൽ 624x42 വെറും 16500 രൂപ വില വരുന്നുള്ളൂ. അതേപോലെ BSA 8200 രൂപയ്ക്ക് നമുക്ക് BSA തരാൻ കഴിയും. സ്വാട്ട് ഫോഴ്സ് 624x56 16500 രൂപയ്ക്ക് തരാൻ കഴിയും. SFIR 416x42 SFIR 14000 രൂപയും 416x42 AOAC 11000 രൂപയ്ക്കും ചെയ്യാൻ പറ്റും. ഹോക്ക് സ്കോപ്പ് വരുന്നത് വെറും 14000 രൂപയേ ഉള്ളൂ. അതൊക്കെ FX എയർഗൺസിൻ്റെ കൂടെ കോംബോ ആയിട്ട് കമ്പനി കൊടുക്കുന്നതാണ്. ആ മോഡൽ സ്കോപ്പ് നമ്മൾ 14000 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ബാക്കി നമ്മളെ പെല്ലറ്റ്സ് എല്ലാം നമ്മൾ കാണിച്ച മോഡൽസ് ഗാമോ, അപ്പോളോ, ജി സ്മിത്ത്, അങ്ങനെയുള്ള എല്ലാ പെല്ലറ്റ്സും ഇപ്പോഴും നിലവിൽ അവൈലബിൾ ആണ്. H&N, ബാരക്കൂഡ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഞാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ളത് നമ്മളെ കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചേക്കാം നമ്മുടെ ലിങ്ക്. അതുപോലെ എൻ്റെ വാട്സപ്പ് നമ്പറും ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ എന്തായാലും കോൺടാക്റ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, താങ്ക് യു.